Hello friends, welcome to Neha's Wonderland. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ്. വളരെ സിമ്പിൾ ആണ് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ അത്ര ടൈം എടുക്കില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന ടൈം മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അധികം എരിവുമില്ല. നല്ല സിമ്പിൾ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം കുറച്ച് ചിക്കൻ എടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ മറക്കണ്ട. അതിൻ്റെ ഒപ്പം കുറച്ച് വിനാഗിരി ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരും ചേർക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ സൈഡിലും വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം എത്ര നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നു അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കന്. അപ്പോൾ ഞാൻ അത് ഓവർനൈറ്റാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ചിക്കൻ്റെ സ്കിന്ന് കുറച്ച് ഇട്ടാൽ മതി, ഒരുപാട് ഇടണ്ട. ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര എമൗണ്ട് വേണം അത്ര ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ കാന്താരി മുളക് ഉണക്കിയതാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കടമുളകാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കോരി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ തീയിലാണിട്ട് ഇത് ശരിയാക്കേണ്ടത്. നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം കോരി മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചതച്ച ഉള്ളിയും മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ തലേന്ന് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ ഒരുപാട് ഉള്ളി യൂസ് ചെയ്യത്തില്ല. ഞാനിവിടെ ഒരു 4 to 5 കൊച്ചുള്ളിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് ആവിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു 5 minutes വരെയാണ് ഞാനിവിടെ അടച്ചു വെക്കുന്നത്. അതിനുശേഷം നമ്മൾ 5 minutes കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ നല്ല ഇതുപോലൊരു കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അത് ചിക്കനിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ആ ഒരു വെള്ളമൊക്കെ ആയിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വറ്റി വരുന്നെന്ന് തോന്നുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് ചിക്കൻ മസാലയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. കുറച്ച് ചിക്കൻ മസാലയും കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് ഇടണം, കാരണം അതൊരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് തരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്തൊക്കെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന്
കൊടുക്കുക. പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടെയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. അതാണ് ഈ ചിക്കനിലെ ഒരു ഫ്ലേവർ തരുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്രഷ്ഡ് ചില്ലീസാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും മുളകും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ എത്ര മല്ലിയില വേണമെങ്കിലും ചേർക്കാം. കാരണം ഇതിൽ മല്ലിയില എന്ന് പറയുന്നത് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും. നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് മല്ലിയില നല്ലതായിട്ട് മാച്ച് ചെയ്യും. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കൻ ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയുമാണ്. ഇതൊരു മൈൽഡ് സ്പൈസിനെസ് ആണ് ഇതിനുള്ളത്. അപ്പോൾ ഇത് ഉപ്പുമാവിൻ്റെ കൂടെയാണ് ഞാൻ ഇവിടെ സെർവ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചപ്പാത്തിയോടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. സൂപ്പറായിട്ടത് മാച്ച് ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് വീഡിയോസ് ഞാൻ ഇടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ട് കാണുന്ന ബെൽ ഐക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും കാണാം. സോ താങ്ക്സ് ഫോർ വാച്ചിങ്.